നമസ്കാരം. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിലെ വ്യാജമദ്യ ദുരന്തത്തിൽ സംസ്ഥാനമെങ്ങും പ്രതിഷേധം വ്യാപകം. ദുരന്തത്തിൽ 52 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. തമിഴ്നാട് നിയമസഭയിലും പ്രതിഷേധമുണ്ടായി. അണ്ണാഡിഎംകെയുടെ അംഗങ്ങളാണ് പ്രതിഷേധിച്ചത്. ഇവരെ സഭയിൽ നിന്ന് പുറത്താക്കി. അതിനിടെ മദ്യ ദുരന്ത കേസിൽ മുഖ്യപ്രതി അറസ്റ്റിലായി. വ്യാജമദ്യം നിർമ്മിച്ച ചിന്നദുരൈ എന്നയാളെ കടലൂരിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. വ്യാജമദ്യവുമായി ബന്ധപ്പെട്ട് 70 കേസുകളിലെ പ്രതിയാണ് ഇയാൾ. 90 പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതുകൊണ്ട് മരണനിരക്ക് ഉയരാൻ സാധ്യതയുണ്ട്. ചികിത്സയിൽ കഴിയുന്ന പലരുടെയും നില അതീവ ഗുരുതരമാണ്. ഒട്ടേറെ പേർക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. 5 രൂപയ്ക്ക് ചെറിയ പ്ലാസ്റ്റിക് പാക്കറ്റുകളിലാണ് മദ്യം വിറ്റിരുന്നത് എന്നാണ് റിപ്പോർട്ട്. ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാനും തുടർ നടപടികൾ ശുപാർശ ചെയ്യാനുമായി റിട്ടയേർഡ് ജഡ്ജിയെ ഏകാംഗ കമ്മീഷനായി തമിഴ്നാട് സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. സർക്കാർ വിതരണം ചെയ്യുന്ന മദ്യത്തിന് വില കൂടുതലാണ്. അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ വ്യാജമദ്യം നിറഞ്ഞത് എന്നാണ് ഉയരുന്ന ആരോപണം. അറസ്റ്റിലായ ചിന്നദുരൈക്ക് പിന്നിൽ വൻ മാഫിയ ഉണ്ടെന്നാണ് ആരോപണം. കടലൂരിൽ നിന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ പിടികൂടിയത്. വിഷമദ്യം നിർമ്മിച്ചത് ഇയാളാണെന്ന് CBCID കണ്ടെത്തിയിട്ടുണ്ട്. കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾ ഇന്നലെ തന്നെ ചിന്നദുരൈയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഗോവിന്ദരാജ്, ദാമോദരൻ, വിജയ എന്നിവർ നേരത്തെ പിടിയിലായിരുന്നു. വിഷമദ്യ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ ഉള്ള ഒരാൾ എങ്ങനെ ജയിലിന് പുറത്തിറങ്ങി വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു എന്നത് ചൂണ്ടിക്കാട്ടി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മെഥനോൾ എന്ന രാസവസ്തു കലർത്തിയ മദ്യമാണ് കള്ളക്കുറിച്ചിയിൽ ഒട്ടേറെ പേരുടെ ജീവനെടുത്തത്. വ്യാജ വാറ്റ് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നതിനേക്കാൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് മെഥനോൾ കലർത്തിയ മദ്യം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ലഹരിപാനീയങ്ങളിൽ എഥനോൾ ഉപയോഗിക്കാൻ മാത്രമാണ് അനുമതിയുള്ളത്. ഉയർന്ന അളവിൽ മെഥനോൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് ആദ്യം ബാധിക്കുക ദഹനത്തെയാണ്. വയറുവേദന, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടും. തുടർന്ന് നാഡീപ്രവർത്തനങ്ങൾ തകരാറിലാവുകയും നുരയോടുകൂടി ഛർദിക്കാൻ തുടങ്ങുകയും ചെയ്യും. പിന്നാലെ ശ്വാസതടസ്സം ഉണ്ടാവും. മസ്തിഷ്കത്തെയും ബാധിക്കും. തുടർന്ന് തലച്ചോറിലെ കോശങ്ങളെ ബാധിക്കുന്നതോടെ കാഴ്ചമങ്കൽ, ബോധക്ഷയം എന്നിവ സംഭവിക്കും. ഇതെല്ലാം ഏതാനും മിനിറ്റുകൾക്കുള്ളിലാണ് സംഭവിക്കുക എന്നും ഡോക്ടർമാർ പറയുന്നു. കള്ളക്കുറിച്ചിയിലെ വ്യാജമദ്യ ദുരന്തത്തിൽ ഇതുവരെ മരിച്ചവരെല്ലാം സമാനമായ ലക്ഷണങ്ങളാണ് പ്രകടിപ്പിച്ചത്. സംഭവത്തിൽ തമിഴ്നാട് രാജ്ഭവൻ നടപടി ആരംഭിച്ചു. ചീഫ് സെക്രട്ടറിയോട് ഗവർണർ റിപ്പോർട്ട് തേടി. വ്യാജമദ്യ ദുരന്തത്തിന് പിന്നാലെ ജില്ലാ കളക്ടർ ശ്രാവൺ കുമാറിനെ സ്ഥലം മാറ്റിയിരുന്നു. കൂടാതെ ജില്ലാ പോലീസ് മേധാവിക്കെതിരെയും നടപടിയെടുത്തു. SP സമയ് സിംഗ് മീനയെ സസ്പെൻഡ് ചെയ്തു. പോലീസ് ലഹരിവിരുദ്ധ വിഭാഗത്തിലെ ഡെപ്യൂട്ടി സൂപ്രണ്ട് അടക്കം മുഴുവൻ ഉദ്യോഗസ്ഥരെയും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിലെ വ്യാജമദ്യ ദുരന്തത്തിൽ ഏതാണ്ട് 90 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെയെല്ലാം നില അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ.